ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ 15ാമത്തെ മന്ത്രമാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് പരീക്ഷ വെച്ചിട്ടുള്ളത്? തിങ്കളാഴ്ച അല്ലെ? എത്ര വരെയാണ് മന്ത്രം? 1 മുതൽ 8 വരെ. 8 വരെയുള്ള മന്ത്രം അല്ലെ പരീക്ഷ. ഇപ്പൊ 9ാമത്തെ മന്ത്രം 10, 11 പഠിച്ചു, 12, 13, 14 മന്ത്രം പഠിച്ചു. ഒന്ന് പറയാൻ പറ്റോ ആ മന്ത്രത്തിൽ എന്താണ് പറയണെന്ന്? എന്താ പറയണത്? 9ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? പുസ്തകം എടുത്ത് മറയ്ക്കുക. ഓർമ്മയില്ല മാതാജി, അത് കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവും. അതെ, വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നൊക്കെ 9ാമത്തെ എങ്ങനെയാ നമ്മള് 9ാമത്തെ 10ാമത്തെയും 11ാമത്തെ വിദ്യയെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഓർമ്മയുണ്ടോ? 9ാമത്തെ നമ്മൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. 9ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? വിദ്യയും അവിദ്യയും നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയാണ്. ഓർമ്മയുണ്ടോ? വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. നിത്യാജ്ഞാനത്തിന്റെ വ്യാപൃതയായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അതായത് വിദ്യയും അവിദ്യയും. വിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും, അവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ ജ്ഞാനവും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പഠിച്ചത്. 10ാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞു? അവിടെ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ജ്ഞാനം, ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനാണ്. അപ്പൊ രണ്ടിനും 2 വഴിയാണ്, രണ്ടിനും 2 ഫലാണെന്നുള്ളത് നമ്മൾ 10ാമത്തെ മന്ത്രത്തിൽ കണ്ടു. ആണോ? 11ാമത്തെ മന്ത്രത്തിൽ നമ്മളോട് പറഞ്ഞതാണ് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ഭൗതിക ലോകത്ത് നിന്ന് എവിടേക്ക് കടക്കാൻ സാധിക്കുള്ളൂ? മരണമില്ലാത്ത ലോകത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളത് എത്രാമത്തെയാണ്? 11ാമത്തെ മന്ത്രത്തിൽ കണ്ടു. ആണോ? അതായത് നമ്മള് ഇവിടെ പറയുന്നത് വിദ്യയും അവിദ്യയും കുറിച്ചല്ലേ പറയണ? 9, 10, 11 മന്ത്രത്തില്. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനാണ്. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം ഒരു വ്യക്തി, അതായത് നമ്മള് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ എന്ന് ഭഗവത്ഗീതയിൽ ഒരു വേർഡ് പഠിക്കുന്നുണ്ട് അല്ലെ? അങ്ങനെയുള്ളവരില്ലേ? അവര് നമുക്ക് ജ്ഞാനം തന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവര് അവര് ഗുരുപരമ്പരയിൽ നിന്നും അല്ലാതെ തെറ്റായ രീതിയിൽ പഠിച്ചൊരു ജ്ഞാനം നമുക്ക് പകർന്നു തന്നാൽ നമ്മളും തെറ്റായ വഴിക്ക് പോകും അല്ലെ? പറയുമ്പോ ആധ്യാത്മിക ജ്ഞാനാണ്, പക്ഷെ അത് തെറ്റായ ജ്ഞാനാണ് നമുക്ക് തരുന്നത്. അതും പിന്നെ ഭൗതികമായ അറിവ്, ഭൗതികമായ ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു 9ൽ കണ്ടു. 10ാമത്തിൽ പറഞ്ഞാല് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. വിദ്യ എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മികമായ ശരിയായ ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ അറിവ്. അപ്പൊ ഇത് ശരിയായ അറിവ് എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അതില്ലാത്തടത്തോളം നമുക്ക് ശരിയായ അറിവില്ല. ഇത് രണ്ടിനും 2 ഫലാണ്. ആധ്യാത്മിക ജ്ഞാനത്തിനും പിന്നെ ഭൗതിക ജ്ഞാനത്തിനും 2 ഫലം, 2 വഴിക്കാണ്.
പിന്നെ മൂന്നാമത്തേല്, അതായത് 11-ാമത്തേല് നമ്മൾ പറഞ്ഞു രണ്ടിനെ കുറിച്ചും അറിയണം, വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ ഏതാണ് ശരിയെന്ന് എടുക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അതായത് നമുക്ക് എന്ത് പറ്റുള്ളൂ, ആ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അതീന്ദ്രിയമായ ലോകത്തിലേക്ക്, ഭഗവത് സാമ്രാജ്യത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് വേണം, വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. മനസ്സിലായോ? 9, 10, 11. ഇനി അടുത്ത് നമ്മൾ 3 പഠിച്ചു, 12, 13, 14. അതില് എന്താണ്, ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെ ആണ് വരുന്നത്. ഈ വിദ്യ പറഞ്ഞ പോലെ 9, 10, 11 കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ആ മന്ത്രം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, വേർഡ് മാത്രമേ പറ്റുള്ളൂ. വിദ്യ അവിദ്യക്ക് പകരം സംഭൂതി അസംഭൂതി, സംഭവാത് അസംഭവാത്, ആ 2 വാക്കുകൾ മാത്രമേ മാറുന്നുള്ളൂ. ബാക്കി ആ മന്ത്രം നോക്കി കഴിഞ്ഞാൽ ഒരേപോലെ ആയിരിക്കും വരുന്നുണ്ടാവുക അല്ലെ. അപ്പൊ അവിടെ എന്താ നമ്മൾ പഠിക്കുന്നത്, 11, 9, 10, 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തില്. അപ്പൊ നമ്മൾ ഫസ്റ്റ് 9 പറഞ്ഞു വിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, അവിദ്യ നമ്മളെ കൂടുതൽ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്, ഭഗവാന്റെ ദേവന്മാരും അല്ലെ, ദേവന്മാരെ ഉപാസിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നതായിരിക്കും നമ്മൾ അവിടെ കണ്ടത്. ആണോ? ഒന്നുകൂടെ പറയാം. 12-ാമത്തിൽ എന്താ പറയുന്നത്, ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ഇരുട്ടിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകും. ബ്രഹ്മത്തെയും ദേവന്മാരെ ആരാധിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകും, ഭഗവാന്റെ ബ്രഹ്മത്തെ ഭഗവാന്റെ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങളുണ്ട്, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതില് ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്, ബ്രഹ്മം എന്ന് പറയുമ്പോ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് അല്ലെ. അപ്പൊ പ്രകാശത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും പിന്നെ അതുപോലെ തന്നെ എന്താണ്, ദേവന്മാരെ ഉപാസിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നാണ് ഏത് മന്ത്രത്തിൽ പറഞ്ഞത്, 12-ാമത്തെ മന്ത്രത്തിൽ പറയണത്. 9-ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു ദേവന്മാരെ ഉപാസിക്കുന്നവരും ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് അടുത്ത മന്ത്രത്തില് 10 നമ്മൾ എന്ത് പറഞ്ഞു, 2-നും 2 ഫലാണെന്ന് കണ്ടു. വിദ്യയെ ഉപാസിക്കുന്നവർക്കും വിദ്യ ശരിയായ ജ്ഞാനം നേടുന്നവർക്കും ഭൗതിക ജ്ഞാനം നേടും, 2 2 ഫലാണെന്ന്. അപ്പൊ ഇവിടെ നമ്മള് 12-ാമത്തിൽ എന്ത് പറയും, 12 വരുന്നത്, 13-ാമത്തിൽ അല്ലെ. 13-ാമത്തിൽ എന്ത് പറയാം, ദേവന്മാരെ ഉപാസിക്കുന്നവർക്ക് ഒരു ഫലം, പിന്നെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം. ദേവന്മാരെ ആരാധിച്ച ദേവന്മാരെ ലോകത്തേക്ക് പോകും, ഭഗവാനെ ആരാധിച്ച ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പൊ 2-നും 2 ഫലാണ്. പിന്നെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം, പിന്നെ അടുത്ത് എന്താ പറഞ്ഞത്, ഭഗവാനെ ആരാധിക്കുന്നതിന് വേറൊരു ഫലം, അങ്ങനെയല്ല പറയുന്നത്. അടുത്തതിൽ എന്താ പറയുന്നത്, അടുത്തതിൽ പറയുന്നത് മറ്റേല് നമ്മൾ വിദ്യാവിദ്യയിൽ പറയുമ്പോ ലാസ്റ്റ് പറയുന്നത് 2-നെ കുറിച്ചും അറിയണം, എങ്കിലേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ എന്നല്ലേ. ഇവിടെ എന്താ പറയണത്, ഇപ്പൊ ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എല്ലാ കുറിച്ചും നമ്മൾ അറിയാം. ദേവന്മാരെ കുറിച്ച് എല്ലാ ദേവന്മാർ അല്ലെങ്കിൽ ജീവാത്മാക്കളെ കുറിച്ചും എല്ലാം അറിയണം. ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അതീന്ദ്രിയമായിട്ടുള്ള പദവി, ആ സ്ഥാനം നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ആ ലോകം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ 14-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? ഇനി മറക്കോ നോക്ക, ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചാൽ മതി. ആ മന്ത്രത്തിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഈ മന്ത്രത്തിന്റെ മീനിങ് അല്ല ചോദിക്കുന്നത്. അതിങ്ങനെ നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ വല്ലതും മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മള് അടുത്ത മന്ത്രത്തിലേക്ക് പോകാണ്. ഇനി അടുത്ത മന്ത്രം 15, 16, 17, 18 4 മന്ത്രം ഉണ്ട് അല്ലെ. ഇതിൽ 15, 16, 17, 18 പ്രാർത്ഥനകളാണ്. ഇനി ഇത് നമ്മളിപ്പോ ഈ 2 മന്ത്രം ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് പറഞ്ഞു അല്ലെ. വിദ്യ ഒരു ഗ്രൂപ്പ് ആക്കി, രണ്ടാമത്തത് ആരാധനയുടെ വേറൊരു ഗ്രൂപ്പ് പറഞ്ഞു. ഇനി അടുത്തത് പ്രാർത്ഥനകളാണ്. അടുത്ത 4 മന്ത്രം. ഒന്ന് ആരെയാണ്, സ്വയംഭൂ മനു യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ് 15, 16 മന്ത്രം. 17, 18 മരണസമയത്തുള്ള പ്രാർത്ഥനകളാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ 2 മന്ത്രം 15, 16 സ്വയംഭൂ മനുവിനോട് പ്രാർത്ഥിക്കുക ഭഗവാന്റെ യജ്ഞാവതാരത്തോട്. യജ്ഞാവതാരം എത്രാമത്തെ അവതാരമാണ് ഭഗവാന്റെ? ഭാഗവതം ക്ലാസ്സിൽ കയറാറുള്ളവരാണ് എല്ലാവരും?
മാതാജി ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായിട്ട് കയറാൻ കഴിയാറില്ല. ഇവിടെ വീട്ടില് പണി നടക്കുന്നുണ്ട്. ഇതിപ്പോഴൊന്നും എടുത്തതുള്ളതല്ല, ഭാഗവതം ക്ലാസ്സിൽ ഇത് മുന്നേ വന്നിട്ടുള്ളതാണ്. ഭഗവാന്റെ യജ്ഞാവതാരം എത്രാമത്തെ അവതാരാണ് അറിയാവോ? ഓർമ്മയുണ്ടോ? ഇല്ല. അല്ല വരാഹത്തില്ല. ഭഗവാന്റെ അവതാരം വരുന്നുണ്ട് യജ്ഞായിട്ട് അല്ലെ. യജ്ഞാവതാരം 7ാമത്തെ അവതാരാണെന്നാണ് ഒരു ഓർമ്മ. എന്തിനാ വരുന്നത്? സ്വയം മനുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇന്ദ്രന് ഓർമ്മയുണ്ടാവും, ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് ശേഷിയുള്ള അതിനുള്ള കഴിവില്ലാത്ത ആരുമില്ല. അത് വന്നപ്പോ ഭഗവാൻ യജ്ഞനായിട്ട് അവതരിച്ചിട്ട് ഇന്ദ്ര പദവി ഏറ്റെടുക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെയൊക്കെ രാധാമാതാജി കേട്ടിട്ടുണ്ടോ? ഹരികൃഷ്ണ മാതാജി, ഞാനേ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഭാഗവതം ക്ലാസ്സിൽ കയറിയിട്ട്. അപ്പൊ ഓർമ്മയുണ്ടാവില്ല, മുന്നെടുത്താണിത്. ഇതൊക്കെ തോന്നുന്നു 2-3-ാമത്തെ അധ്യായത്തിലോട്ട് വരുന്നതാ. ഭാഗവതം ക്ലാസ്സിൽ കയറണം എല്ലാവരും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതൊക്കെ കണക്ഷനാ. കാരണം അപ്പോഴേ നമുക്ക് ഇത്തിരി കൂടി കിട്ടുള്ളൂ പഠിക്കാനായിട്ട്, മനസ്സിലാകും നമുക്ക് എളുപ്പത്തില്. കേട്ടല്ലോ? അപ്പൊ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. യജ്ഞാവതാരം ഭഗവാന്റെ 7ാമത്തെ അവതാരമായിട്ടാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ അതില് സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തില് എന്താണ് നമ്മളെ ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ ആരും ഇല്ലാത്ത സമയത്ത് ഭഗവാൻ അവതരിക്കുന്നതാണ് യജ്ഞനായിട്ട്. അതാണ് യജ്ഞ. ആ അവതാരത്തിനോടുള്ള ഭഗവാന്റെ സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണിത്. അതായത് ഈ 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എളുപ്പമാണ് ഈ 2 പ്രാർത്ഥനയും. 15ൽ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ബ്രഹ്മ ഉണ്ട് അല്ലെ, ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് എന്ത് കാണിക്കണം? ബ്രഹ്മജ്യോതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാന്റെ ആ പ്രകാശാണെന്ന്. ആ പ്രകാശം എന്താണ്? ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശാണ്. അപ്പൊ നമ്മളിപ്പോ ഫ്രണ്ടില് 3 ഡോറാണെന്ന് ചിന്തിക്കുന്നത്. 3 ഡോറാണെന്ന് ചിന്തിക്കുക. അപ്പൊ ഫ്രണ്ടില് ബ്രഹ്മം, അതിന്റെ ബാക്കില് പരമാത്മാവ്, അതിന്റെ ബാക്കില് ഭഗവാൻ. ഈ ബ്രഹ്മം തുറന്നാലേ നമുക്ക് ആരെ കാണുള്ളൂ? പരമാത്മാവിനെ കാണുള്ളൂ. അത് കഴിഞ്ഞാലേ ഭഗവാനെ കാണുള്ളൂ അല്ലെ. നമ്മള് ക്ഷമയോടെ ഓരോരോ വാതിൽ തുറന്നു നോക്കിയാലേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പോ ഭഗവാനെ കാണണമെങ്കിൽ, ഭഗവാന്റെ മുഖം കാണണമെങ്കിൽ എന്ത് മാറണം? ബ്രഹ്മം, അതായത് ആ ഫ്രണ്ടിലത്തെ കവർ മാറണം. അപ്പൊ ഭഗവാന്റെ ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശമാണ്. ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം നമ്മളെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നമുക്ക് എന്താണ്? നമുക്കൊന്നും കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കാണ് ആ കണ്ണഞ്ചിക്കുന്ന ആ ശോഭ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശനം എടുക്കാനായിട്ട് സാധിക്കണം, മുഖം ദർശിക്കാനായിട്ട് സാധിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. സെയിം തന്നെ 16ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പറയാണ് ഭഗവാന്റെ രൂപം ദർശിക്കാൻ സാധിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് 16ാമത്തെ പറയുന്നത്. അപ്പൊ 15ഉം 16ഉം എളുപ്പമാണ്. ഒന്നില് ഭഗവാന്റെ മുഖം കാണിച്ചു തരാൻ പറയുന്നു, അടുത്തില് ഭഗവാന്റെ രൂപം കാണിച്ചു തരാൻ പറയുന്നു. അത്ര ഉള്ള വ്യത്യാസം. കേട്ടോ? പഠിച്ചോ? മനസ്സിലായോ? ആരും ഇതൊന്നും മിണ്ടാതിരിക്കുന്നേ? ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നില്ല? ഞാൻ പറഞ്ഞത് മനസ്സിലാവായിക്കൊണ്ട് അത് സ്പീഡ് കൂടുന്നുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് എളുപ്പമായി. എനിക്ക് എന്താന്ന് മനസ്സിലാവില്ലേ. ആരും നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോ എനിക്കൊരു പിടുത്തം കിട്ടാത്ത പോലെയുണ്ട്. കാരണം എന്തെങ്കിലും പറയുമ്പോ തിരിച്ചിങ്ങോട്ട് പറഞ്ഞാലല്ല അത് എന്താണെന്ന് മനസ്സിലാവുന്നുള്ളൂ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. ശരി മാതാജി 16 പിന്നെ രൂപം എന്ന് പറഞ്ഞു, 17 പറഞ്ഞില്ല. 17ഉം 18ഉം മരണസമയത്തുള്ള പ്രാർത്ഥനയാ മാതാജി. മരണസമയത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അതായത് 17ാമത്തെ പ്രാർത്ഥന വരുന്നത് അത് പറയേണ്ട ഒരു കാര്യമാണ്. മാതാജി പറഞ്ഞത് അത് 17ാമത്തെ എടുക്കുമ്പോ പറയും. അതായത് 17ാമത്തെ പ്രാർത്ഥന നമ്മൾ ചെയ്ത കൃത്യങ്ങള് വലിയൊരു പ്രാർത്ഥനയാണ്, നമ്മൾ ആലോചിക്കേണ്ടതാണത്. ഭഗവാനോട് മരണസമയത്ത് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഈ ജന്മത്തില് നമ്മൾ ചെയ്തിട്ടുള്ള കൃത്യങ്ങൾ, ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ ഓർക്കണേ. ചെയ്തിട്ടുണ്ടോ വല്ലതും ഓർക്കാൻ വേണ്ടിട്ട്, പറയാൻ വേണ്ടിട്ട്? അതാണ് 17ാമത്തെ പ്രാർത്ഥന. 17ആണുള്ളത്. ഒരു മിനിറ്റ് നോക്കട്ടെ. 17. അതെ. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ ചെയ്ത കൃത്യങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഓർക്കാൻ പറയാൻ വേണ്ടിട്ട്? ഇല്ലെങ്കിൽ ചെയ്തോളൂ, ഇന്ന് തൊട്ട് തുടങ്ങിക്കോ.
കാരണം നമുക്ക് ഒട്ടും അറിയാത്തൊരു സംഭവമാണ് അല്ലേ ഈ പറഞ്ഞ ആർക്കും അറിയില്ല. നമ്മൾ ചെയ്ത് പ്രാർത്ഥിക്കണം, ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ. നമുക്ക് ആ സമയത്ത് പറ്റണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. ഒന്നുകിൽ പറയണം ഞാൻ 3 മണിക്ക് ഈശോപനിഷത്ത് ക്ലാസ് കേട്ടതിന് ശേഷമാണ് തുടങ്ങിയതെങ്കിലും നമുക്ക് പറയാൻ പറ്റണ്ടേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും കൃത്യങ്ങൾ ചെയ്യാം, എന്നാലേ നമുക്ക് ഭഗവാനോട് പറയാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഞാൻ ചെയ്തത് ഓർക്കണം എന്ന് പറയണമെങ്കിൽ അല്ലെ. 18ാമത്തെ പ്രാർത്ഥന, നമ്മൾ ഇത്രയും ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ചെയ്തത് കൊണ്ട് നമ്മളുടെ ഫലങ്ങൾ അനുഭവിക്കാനുണ്ടാവും, അതിന്റെ കർമ്മഫലങ്ങൾ. അപ്പൊ ആ വഴിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റി തരണം എന്നുള്ള പ്രാർത്ഥനയാണ് 18. അത് നമ്മൾ പഠിക്കും. പറഞ്ഞപ്പോ ഞാൻ 4 മന്ത്രത്തിന് പറഞ്ഞു എന്നുള്ളൂ. ഓരോ മന്ത്രം എടുക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പഠിച്ചു പോകും. ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് 15ാമത്തെ മന്ത്രം നോക്കാം. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് ചോദ്യം ചോദിക്കാൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ. അപ്പൊ എല്ലാവരും മിണ്ടാതിരിക്കരുത് കേട്ടോ. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ക്ലാസ്സിനൊരു ജീവൻ ഇല്ലാത്ത പോലെ തോന്നും നമുക്ക്. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷണ പാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ എന്താ പറഞ്ഞ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഇവിടെ എന്താ പറഞ്ഞത്? അങ്ങയുടെ യഥാർത്ഥ മുഖം, അങ്ങയുടെ മുഖം, യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ യഥാർത്ഥ മുഖം എന്താ സംഭവിച്ചിരിക്കുന്നത്? അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ. അത് ഏതാണ് ഉജ്ജ്വല പ്രഭ? ഏതാണ് ഉജ്ജ്വല പ്രഭ? അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്നു ബ്രഹ്മജ്യോതി അല്ലേ മാതാജി? ജ്യോതി, ബ്രഹ്മജ്യോതി അല്ലെ. ആ ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ദയവായിട്ട് ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ ഭക്തന് സുദൃശ്യനായാലും. അപ്പൊ എന്താ സിമ്പിൾ ആയിട്ട് പറയാ, എന്താ പറയണത്? ഭഗവാന്റെ മുഖം എനിക്ക് കാണണം. അപ്പൊ എന്ത് വേണം? അങ്ങ് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അങ്ങയുടെ തിരുമുഖം എനിക്ക് ദൃശ്യനാക്കി തന്നാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലാവുണ്ടോ? ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, അങ്ങയുടെ മുഖം എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ എന്ത് വേണം? അങ്ങയുടെ ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ മുഖം എനിക്ക് ദൃശ്യനാക്കി തരാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ 15ാമത്തെ പ്രാർത്ഥന. അപ്പൊ എന്താ ഇവിടെ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരുന്ന യഥാർത്ഥ മുഖം എന്ത് ചെയ്യണം? ആ ഉജ്ജ്വലപ്രഭ മാറ്റി, ആ ബ്രഹ്മജ്യോതി മാറ്റി എനിക്ക് ദൃശ്യനാക്കി തന്നാലും, അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനാക്കിയാലും എന്നാണ് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഹരേ കൃഷ്ണ. എന്താണ് ഒരാൾ പറഞ്ഞേ? എന്താണ് പ്രാർത്ഥിക്കുന്നത്? അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാനെ ദർശിക്കാനായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം പരിശുദ്ധ ഭക്തനെ കാണിച്ചു തരണേന്ന് തരാം അല്ലെ. ഭഗവാന്റെ ആ ഒരു മുഖം കാണിച്ചു തരാനായിട്ട് ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ ആ മുഖം ഭക്തന് ദർശിക്കാനായിട്ട് സാധ്യമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. അതാണ് 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? നിങ്ങളോട് പരീക്ഷയ്ക്ക് മാതാജി ചോദിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണ് പറയേണ്ടത്? എന്താണ് പറയുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ എന്താണ് പറയേണ്ടത്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയെ മാറ്റി ഭഗവാന്റെ മുഖം നമുക്ക് ദർശനയോഗ്യമാക്കി തരാനായിട്ട്, ദർശിക്കാനായിട്ട് സാധിക്കാനായിട്ട്, അതിനു വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് 15ാമത്തെ മന്ത്രത്തില്. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി മാതാജി. ഓക്കെ. അപ്പൊ ഇനി അടുത്തതിൽ എന്താ പറയണത്? ഇനി ഭഗവത്ഗീതയില് 14ാം അധ്യായം 27ാം ശ്ലോകത്തിൽ പറയാണ്, വ്യക്തി രൂപത്തിൽ നിന്ന് നിർഗതിക്കുന്ന അത്യുജ്വല പ്രഭാപുരത്ത്, അതായത് ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറയുന്നതാണ്. എന്താണ്? ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ യസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച.
ഇതോടെ പറയുന്നത് 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അമൃതവും അക്ഷയവും ആത്യന്ത സുഖത്തിന്റെ മൂലസ്ഥാനം, ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവും വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? എല്ലാതും ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണെന്ന് പറയാനിവിടെ ഭഗവാൻ തന്നെയാണ്. അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവും പിന്നെ വ്യക്തിശൂന്യ ബ്രഹ്മം, ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. നമുക്കറിയല്ലേ, നമ്മള് 1-ാമത്തെ ലെവല് തൊട്ട് പഠിച്ചുകൊണ്ട് വരുന്നതാണ് അത്. ഭഗവാന്റെ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ഉള്ളതാണ് 3 ഭാവങ്ങൾ പറഞ്ഞ നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇതാണ്. അപ്പൊ ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ പരമാത്മാ സാക്ഷാത്കാരം നേടപ്പെടുന്നു. ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് ആത്യന്തികമായ സാക്ഷാത്കാരം. അപ്പൊ ഒരു തുടക്കക്കാരന് എന്താണ് മനസ്സിലാകുന്നത്? ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു തുടക്കക്കാരൻ അറിയണമെന്നില്ല. അപ്പൊ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ആദ്യം എങ്ങനെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു ബ്രഹ്മം, ആ ജ്യോതി. നമ്മൾ പറഞ്ഞില്ലേ, ഒരു 3 വാതിലാണെങ്കിൽ ആദ്യം ഫ്രണ്ടിലെ വാതിൽ മാത്രമേ അവർ കാണുന്നുള്ളൂ. അപ്പൊ നമ്മള് ആദ്യം ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവുന്ന എന്താണ് അവ്യക്തിഗത ബ്രഹ്മമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പരമസത്യം എന്ന് പറയുന്നത് ബ്രഹ്മമായിട്ട് അറിയും. കുറച്ചും കൂടി നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാല്, ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വരുമ്പോ നമ്മൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയുന്നത് ബ്രഹ്മമാണ്, ഭഗവാന്റെ ആ ജ്യോതി, അത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. കുറച്ചും കൂടി നമ്മൾ പഠിച്ച് കുറച്ചും കൂടി ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ആരെ കുറിച്ച് അറിയുന്നത്? പരമാത്മാവിനെ കുറിച്ച് അറിയുന്നത്. വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോഴാണ് നമുക്ക് ആരെ കുറിച്ച് അറിയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ ആത്യന്തികമായ സാക്ഷാത്കാരം ആരാണ്? ഭഗവാനാണ്. പക്ഷെ ആദ്യം നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? ബ്രഹ്മത്തെ കുറിച്ചാണ്. പിന്നെ പരമാത്മാവിനെ അറിഞ്ഞു, പിന്നെ ഭഗവാനെ അറിഞ്ഞു. തുടക്കക്കാരന് മനസ്സിലാകുന്ന ഭാവം ബ്രഹ്മമാണ്. അതായത് ഭഗവാന്റെ വളരെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കും. ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്? ഇപ്പൊ നമ്മളെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം എന്താണ്? ഭയങ്കര തേജസ്, പ്രകാശമാണ് വരുന്നുണ്ടാവും അല്ലെ? നമ്മൾ ആദ്യം നോക്കുമ്പോൾ ആ ഒരു പ്രകാശമാണ് കാണുന്നത്. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് അവിടെ ഒരു രൂപം നമുക്ക് ഫീൽ ചെയ്യണത്. പിന്നെയും ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് അവിടെ ആരെ കാണുന്നത്? ആ ഭഗവാനെ കാണുന്നത് അല്ലെ? നമ്മള് എന്താ പറയാ, അത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോ ആ പ്രകാശം കാണും. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കുക. അതായത് നമ്മൾ കുറച്ചും കൂടി അതിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അവിടെ രൂപം ഫീൽ ചെയ്യുന്നത്. ഒന്നും കൂടി നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്ക് ആരെ കാണാൻ സാധിക്കും? സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് 3 തരത്തില് എന്ത് സാധിക്കാണ്? ആ പരമസാക്ഷാത്കാരത്തെ, ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാത്തിന്റെയും ആത്യന്തികമായിട്ടുള്ള സാക്ഷാത്കാരം ഏതാണ്? ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സാക്ഷാത്കാരം, ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരാണ് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിയാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. ആ ഭഗവാൻ എന്ന് പറഞ്ഞ അവരെ കണക്കിൽ എന്താണ്? ഒരു പ്രകാശം മാത്രമാണ്. ഭഗവാന്റെ ആ രൂപം കാണുന്നില്ല, ഭഗവാന്റെ മുഖം കാണുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയുന്നേ ഇല്ല. ആ ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കുന്ന ഒരു വ്യക്തി, ആ ബ്രഹ്മത്തെ കുറിച്ച് സാക്ഷാത്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ എന്ന് പറഞ്ഞ അവർക്ക് എന്താ അറിയുന്നത്? ബ്രഹ്മം എന്ന് പറഞ്ഞ ഒരു പ്രകാശമാണ്, ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശം, അത്രേ അറിയുള്ളൂ. പക്ഷെ ആ ബ്രഹ്മത്തിൽ പോയി വീണ്ടും ഒരു ജന്മം എടുത്തു വന്ന് വീണ്ടും അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴാണ് ഭഗവാനെ കുറിച്ച്, സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത് അല്ലെ? അപ്പൊ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ടും വരും. എങ്ങനെയാണെങ്കിൽ? ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കുകയാണെങ്കിൽ. ഇപ്പൊ മനസ്സിലായി ഇതിന്റെ കൺസെപ്റ്റ് 3 മത്ത പരതരം നാന്യത് എന്ന ഭഗവത്ഗീത വചനത്തിൽ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. അപ്പൊ നമുക്കറിയാം ഭഗവാൻ തന്നെയാണ് ഈ ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും ഉറവിടം. ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആദ്യം ബ്രഹ്മത്തിൽ അറിയുന്നു, പിന്നെ പരമാത്മാവായിട്ട് അറിയുന്നു, പിന്നീട് നമ്മൾ ഭഗവാനായിട്ട് അറിയുന്നു. പക്ഷെ ഭക്തന്മാർക്ക് എങ്ങനെയാണ്? ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ? ഭക്തന്മാര് ഡയറക്റ്റ്, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? സ്റ്റെയർ കേസ് കയറി പോണതും പിന്നെന്താണ് ലിഫ്റ്റ് കയറി പോണതും തമ്മിലുള്ള വ്യത്യാസം ഭക്തിയോഗം എന്ന് പറഞ്ഞത്. അപ്പൊ ഭക്തന്മാർക്ക് ഡയറക്റ്റ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അല്ലാത്തവരാണ് ഫസ്റ്റ് ബ്രഹ്മത്തെ കുറിച്ച് അറിയുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് പരമാത്മാവിനെ കുറിച്ച് അറിയുന്നു, പിന്നീടാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ആരാണ്?
ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത 10-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നു. അഥവാ ബഹുനൈ തേന കിംനാ തേന തവാർജുന ഇഷ്ടപ്യാഹമിദം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെല്ലാം നിലനിർത്തുന്നത്. അപ്പൊ അർജുനനോട് പറയുന്നുണ്ട് ഭഗവാൻ അല്ലെ, 10-ാമത്തെ അധ്യായത്തിൽ വിഭൂതികളെ കുറിച്ച് വിവരിക്കുമ്പോ പറയുന്നുണ്ട്, ഇനിയും ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഒരു ചെറിയ ഒരു അംശം മാത്രമാണെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. ഇനി ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. ഇനി ശ്രുതി മന്ത്രത്തിൽ ഈശോവിഷയത്തിലെ ശ്രുതി മന്ത്രത്തിൽ ഭഗവാൻ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? പൂഷൻ അല്ലെങ്കിൽ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പൂഷൻ എന്ന അർത്ഥം ആത്യന്തികമായിട്ടുള്ള പരിപാലകൻ എന്നാണ് പൂഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശ്രുതി മന്ത്രത്തില്, ഈശോപനിഷത്തിന്റെ ശ്രുതി മന്ത്രത്തില് അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പരിപാലകനാണ് ഭഗവാൻ പരിപാലിക്കുന്നവനായതുകൊണ്ട് ഭഗവാനെ പൂഷൻ എന്നും എന്തിൽ പറയുന്നുണ്ട്? ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പറയുന്നുണ്ട്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി. ഓക്കെ. പരമദിവ്യാത്മ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയ ആനന്ദത്താൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? എപ്പോഴും അതീന്ദ്രിയ ആനന്ദത്തിലാണ് എപ്പോഴും ഭഗവാൻ അതീന്ദ്രിയമായ ആനന്ദത്തിൽ സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. എപ്പോഴും ആനന്ദമയനാണ് ഭഗവാൻ എപ്പോഴും ആനന്ദത്തില് നിറഞ്ഞവനായിട്ടിരിക്കുകയാണ്. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയാനത്തിൽ മുഴുകിയവനായിരുന്നു. ഇപ്പൊ വൃന്ദാവനത്തില് നമുക്കറിയാലേ, ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്നു. ആ വൃന്ദാവനത്തില് സന്നിധാനം ചെയ്തിരുന്ന സമയത്ത് ഭഗവാന്റെ ബാല്യ ലീലകളൊക്കെ ഉണ്ട്. ആ ലീലകൾ തുടങ്ങി ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരുന്നു? അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. നമ്മൾ എപ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോ ദേഷ്യത്തിലോ സങ്കടത്തിലോ നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴും എങ്ങനെയാണ് ഭഗവാൻ? ആനന്ദമയനായിട്ടാണ് ഭഗവാൻ അല്ലെ. ആനന്ദമയത്തിലാണ് എപ്പോഴും ആര് നിൽക്കുന്നത്? ഭഗവാൻ നിൽക്കുന്നത്. ഭഗവാൻ എപ്പോഴും ആനന്ദമയനാണ്. ആനന്ദം അനുഭവിക്കുന്നതാണ് ആര്? അതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അഖാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ അസുരന്മാരുടെ അസുരന്മാരുടെ നിഗ്രഹമൊക്കെ ഒരു വിനോദം പോലെയായിരുന്നു. അത് ഭഗവാൻ ഇതൊക്കെ ഏറ്റെടുത്തിരുന്ന ഒരു വിനോദം പോലെയായിരുന്നു ഭഗവാനെ സംബന്ധിച്ചതെല്ലാം. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ണ മോഷ്ടിക്കൽ എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു പോകുന്നു. അപ്പൊ വൃന്ദാവനത്തില് ഭഗവാൻ സ്വന്തം മാതാവിനോടൊപ്പം, സഹോദരനോടൊപ്പം, സുഹൃത്തുക്കള് ഇവരോടൊപ്പം ഭഗവാൻ ആനന്ദിച്ചും കളിച്ചും കുസൃതിയിൽ ഏർപ്പെട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അവിടെ എന്ത് പറയുന്നുണ്ട്? നവനീത ചോരൻ എന്നൊരു പേര് ഭഗവാൻ ഉണ്ട് അവിടെ. നവനീത ചോരൻ എന്ന് വെച്ചാൽ വെണ്ണ മോഷ്ടിക്കുക. ഭഗവാൻ എന്താ ചെയ്തിരുന്നത്? വെണ്ണ മോഷ്ടിച്ച് അവിടെ തന്റെ സുഹൃത്തുക്കൾക്കും പിന്നെ അവിടെയുള്ള കുരങ്ങന്മാർക്കും അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കുമായിരുന്നു അല്ലെ ഭഗവാൻ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഭഗവാൻ ആ കുസൃതിയിൽ ഭഗവാൻ ഒരു പേരുണ്ട്. എന്താണ്? നവനീത ചോരൻ എന്ന് പറയും. വെണ്ണ മോഷ്ടിക്കുന്നത് കൊണ്ട് നവനീത ചോരൻ എന്ന് പറഞ്ഞിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ വൃന്ദാവനത്തിൽ ഭഗവാൻ ഇത്തരത്തിലുള്ള ലീലകളെല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? തന്റെ സുഹൃത്തുക്കളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള ലീലകളൊക്കെ ചെയ്തു പോയിരുന്നത്. അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തിനാണ് അദ്ദേഹം ലീലകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? ഊഹാപോഹക്കാര്, പിന്നെ അതുപോലെ തന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ നിരപേക്ഷ സത്യത്തെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നവരെ തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഊഹാപോഹക്കാരെ, ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവര്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തിരുന്നത്? ലീലകൾ മുഴുവൻ സൃഷ്ടിച്ചിരുന്നത്. ഭഗവാന്റെ ലീലകൾ മുഴുവനും സൃഷ്ടിച്ചു കൊണ്ടിരുന്നത്.
ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നു, 10-ാം സ്കന്ധം 12-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നത്, ഇതാം സദാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരതാരകേന സാഗം വിജഹു കൃത പുണ്യപുഞ്ച. എന്താ പറയണത്? ജ്ഞാനികളാൽ ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായിട്ടും. ജ്ഞാനികൾ എങ്ങനെയാ കാണുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് കാണുന്നത് അല്ലെ. അപ്പൊ ജ്ഞാനികള് ആനന്ദമയമായിട്ടുള്ള അവ്യക്തിഗത ബ്രഹ്മമായും, ജ്ഞാനികളപ്പൊ എങ്ങനെയാ കാണുന്നത്? ബ്രഹ്മമായിട്ടും. ഭക്തന്മാരാൽ പരമപുരുഷനായും. ഭക്തന്മാരെ എങ്ങനെ കാണുന്നത്? പരമപുരുഷനായും. സാധാരണ ജനങ്ങള്, ലൗകിക ജനങ്ങളാൽ സാധാരണ മനുഷ്യനായിട്ടും, സാധാരണ ജനങ്ങള് ഒരു സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലകരോടൊപ്പം കേളികളാടുന്നു. അപ്പോ ഭഗവാന് ജ്ഞാനികള് ബ്രഹ്മമായിട്ട് കാണുന്നു, ഭക്തന്മാര് പരമപുരുഷനായിട്ട് കാണുന്നു, സാധാരണ ജനങ്ങൾ എങ്ങനെയാണ്? മനുഷ്യനായിട്ട് കാണുന്നു. അങ്ങനെ കാണുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ആ വൃന്ദാവനത്തില് ഭഗവാന്റെ ഒപ്പം കളിക്കുന്ന ബാലന്മാരെങ്ങനെയുള്ളവരാണ്? കുറെ ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ കൂടെ കളിക്കാൻ അവസരം കിട്ടിയത്. മനസ്സിലാവുണ്ടോ? നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച ആ പുണ്യത്തിന്റെ അവസ്ഥയിലാണ്, പുണ്യം കൊണ്ടാണ് അവർക്ക് ഇടയ ബാലന്മാരായിട്ട് ഭഗവാന്റോടൊപ്പം കളിക്കാനായിട്ടുള്ള അവസരം കിട്ടിയത്. അപ്പൊ ജ്ഞാനികള് ബ്രഹ്മമായിട്ട് കാണുന്നതും ഭക്തന്മാര് പരമപുരുഷനായിട്ട് കാണുന്നതും സാധാരണ ജനങ്ങൾ ഒരു മനുഷ്യനായിട്ട് കാണുന്ന ആ പരമദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ് വൃന്ദാവനത്തില് ഇടയ ബാലകരോടൊപ്പം കേളികളാടുന്നു എന്ന് പറഞ്ഞില്ലേ? അവർക്ക് എങ്ങനെയാണ് അതിന് സാധിച്ചത്? നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയത്. അപ്പൊ ഇപ്രകാരം എന്താ സംഭവിക്കുന്നത്? ഇപ്രകാരം പ്രഭു എല്ലാ സമയത്തും തന്റെ ആത്മീയ അനുചരന്മാർക്കൊപ്പം ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം എന്നീ രസങ്ങളില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാന്റെ നമുക്ക് 5 തരത്തിലെ രസങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ ഇങ്ങനെ പല രസങ്ങളില് എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രസങ്ങളില് ഭഗവാൻ എന്ത് ചെയ്യാണ്? പ്രേമപുരസരം ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവനധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടുന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് ചോദ്യം ഉദിക്കാം. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? വൃന്ദാവനം വിട്ടു പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എപ്രകാരമാണ് ഭഗവാൻ സൃഷ്ടി വ്യാപാരങ്ങളൊക്കെ നിർവഹിക്കുന്നത് നമ്മൾ ചിന്തിക്കാം. നമ്മളും ചിന്തിക്കും അല്ലെ? ഭഗവാൻ ഒരിക്കലും വൃന്ദാവനം വിട്ടു പോകുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവിടെ നമ്മൾ പറഞ്ഞ പോലെ സൃഷ്ടി കാര്യങ്ങളും ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യം നമുക്കും ചിന്തിക്കാം. എങ്ങനെയായിരിക്കും അത് വരുന്നത്? ഹരേ കൃഷ്ണ. ഇല്ല എല്ലാവരും? എങ്ങനെയായിരിക്കും? കൂടെയാണോ എങ്ങനെ സൃഷ്ടികൾ നടത്തുന്നത്? എങ്ങനെയാണ് ഭഗവാൻ എങ്ങനെ ചെയ്യുന്നത്? ഭഗവാൻ ഒട്ടും വൃന്ദാവനത്തിൽ പോണില്ല. ഭഗവാൻ ആനന്ദമയനാണ്. ഭഗവാൻ ആനന്ദം അനുഭവിച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പിന്നെ ഇപ്പൊ എന്താണ് സൃഷ്ടികൾ നടത്തുന്നത് അല്ലെ? ഒക്കെ നടത്തുന്നത് എങ്ങനെയാണ്? അത് മാതാജി, ഭഗവാൻ ഒരിടത്ത് സ്ഥിതനാണെങ്കിലും ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കല്ലേ? ആണ്. പിന്നെ അപ്പോ ഭഗവാന് ഒരിടത്തിലിരുന്നാലും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും ഭഗവാന് ഏത് നിമിഷം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കൂലോ? പറ്റും. പിന്നെ പോന്നോട്ടെ. പിന്നെ ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാതും എല്ലാം പൂർണ്ണങ്ങളായിരിക്കുമല്ലോ. പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തും അപ്പൊ ഭഗവാൻ? അത് ഭഗവാന്റെ അനുചരന്മാരെ കൊണ്ട് നിർവഹിക്കല്ലേ ചെയ്യാ? അനുചരന്മാരെ കൊണ്ട് ആരെ കൊണ്ട് നിർവഹിക്കും? ബ്രഹ്മാവ് അങ്ങനെയുള്ള അവരെ കൊണ്ടൊക്കെ അങ്ങനെയാണ്. പ്രപഞ്ചത്തിന്റെ കുറച്ച് ചേർത്തിട്ടുണ്ട്. പക്ഷെ ബ്രഹ്മാവിനെ കൊണ്ടല്ല. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? പുരുഷാവതാരങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? അത് പുരുഷ വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു അല്ലെ? അതില് ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാ രൂപത്തില് നമുക്കറിയാലോ, എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്നുള്ളത് അറിയാലോ. അറിയോ അല്ലേ?
ആരാണ് പരമാത്മ രൂപത്തിൽ നമ്മളെ ഹൃദയത്തിലിരിക്കുന്നത്? നിങ്ങളൊക്കെ ലെവൽ 2 കഴിഞ്ഞിട്ട് വന്നവരല്ലേ? മറന്നു പോവാണ് മാതാജി. മറന്നു പോവാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് നമുക്ക് പറയാം. ഞാനത് പറയട്ടെ. ഇതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നമുക്ക് തുടങ്ങാം രണ്ടാമത്. അപ്പൊ ഇവിടെ വ്യാപാരങ്ങൾ സൃഷ്ടിക്കുന്ന ചോദ്യം ഉദിക്കുക. അപ്പൊ ചോദ്യത്തിന് ഉത്തരം നമുക്ക് ലാസ്റ്റ് പറയാട്ടോ. നീ ഭഗവത്ഗീതയിൽ 13-ാം അധ്യായം 14 മുതൽ 18 വരെ ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. കണ്ടോ? ഭഗവത്ഗീതയില് 13-ാമത്തെ അധ്യായത്തില് 14-18 ശ്ലോകങ്ങളിൽ ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ പരമാത്മാവായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇതൊക്കെ നടത്തുന്നത്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ആ സൃഷ്ടി കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പൊ ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതില് സ്വന്തമായിട്ട് ഭഗവാൻ ഒന്നും ചെയ്യാനില്ലെങ്കിലും ഭഗവാൻ എന്താ ചെയ്യണത്? പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെ, ഭഗവാന്റെ പരമാത്മാവ് എന്ന് പറയുന്നത് ഏത് വിഷ്ണുവാണ്? ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ നിർവഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാൻ വൃന്ദാവനത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരെ കൊണ്ടാണ്? ക്ഷീരോദകശായി വിഷ്ണുവിലൂടെ, പരമാത്മാവ് എന്നറിയപ്പെടുന്ന ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. മനസ്സിലായോ? ഓരോരോ ജീവസത്തെയും ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അപ്പൊ എല്ലാ ജീവാത്മാവാണ് അല്ലെ? ഓരോന്നും എന്താണ്? ജീവാത്മാവാണ്. ആ ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവ് എന്നറിയപ്പെടുന്നു. മുഖ്യാത്മാവ് പരമാത്മാവ്. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. അവ്യക്തഗത ബ്രഹ്മവാദികൾ, അതായത് അവ്യക്തിഗത ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് വിചാരിക്കാത്തവരാണ് അവര് ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്തിൽ അന്താളിച്ചു നിൽക്കുന്നു. അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? ആ പ്രഭാപൂരം മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പൊ അവരതിൽ അന്താളിച്ചു നിൽക്കുന്നവരാണ് ആര്? ഈ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് വിശ്വസിക്കാത്തവര്. അവര് എന്തില് അന്താളിച്ചു നിൽക്കാണ്? അത്യുജലമായിട്ടുള്ള ആ പ്രഭാപൂരത്തില്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് വേണം? 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഒരാൾക്ക് ഈ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്ത് വേണം? 24 ഭൗതിക ഘടകങ്ങൾ. ഏതൊക്കെയാണ് 24 ഭൗതിക ഘടകങ്ങള്? 24 ഭൗതിക ഘടകങ്ങളും പിന്നെ ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച്, അതായത് 24 ഘടകങ്ങൾ, അതായത് ഭൗതിക മൂലകങ്ങളിൽ 24 മൂലകങ്ങൾ ഉണ്ട്. 24 മൂലകങ്ങളെ പിന്നെ ഉജ്ജ്വല പ്രഭ, ആ പ്രഭാപൂരത്തെയും അതിക്രമിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഏതാണ് 24 മൂലകങ്ങള്? പഞ്ചമഹാഭൂതങ്ങള്, പിന്നെന്താണ്? കർമ്മേന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ ഏതാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതല്ല 24 എണ്ണം. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ആ 24 ഘടകങ്ങളും പിന്നെ എന്തും വേണം? ഉജ്ജ്വലപ്രഭ. ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയെ അതിവർത്തിച്ച് ചെന്നാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണാൻ. ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ ഇതൊക്കെ കവർ ചെയ്ത് ചെല്ലണം. ഈ ഹിരൺമയ പാത്രത്തെ മാറ്റി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമുള്ളൂ. അപ്പൊ ഈ ഹിരൺമയ പാത്രത്തെ, ഹിരൺമയ പാത്രം എന്ന് വെച്ചാൽ എന്താണ്? അത്യുജ്വല പ്രകാശം. ഹിരൺമയ പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണപ്രഭയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രകാശത്തെ, അതിനെ മാറ്റി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണമായിട്ടുള്ള ആ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങൾ ആണെന്ന് പറയാം നമുക്ക്. അപ്പൊ അതായത് മഹാവിഷ്ണു, അത് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, അതിന്റെ മൊത്തത്തിൽ പറയുന്ന പേരാണ് പുരുഷാവതാരം എന്ന് പറയുന്നത്. ഇതില് പരമാത്മാവ് എന്ന ഭാവം ക്ഷീരോദകശായി വിഷ്ണുവാണ്.
പരമാത്മാവായിട്ടുള്ളത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. അപ്പൊ ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നതെല്ലാം ആരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന പ്രപഞ്ചത്തിന്റെ 3 അതിദേവതകളിലെ വിഷ്ണുവും ആരാണ്? സർവ്വജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ നമ്മൾ പറയുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലെ വിഷ്ണുവും പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന വിഷ്ണുവും ആര് തന്നെയാണ്? ഈ പറഞ്ഞ ക്ഷീരോദകശായി വിഷ്ണുവാണ്. ക്ഷീരോദകശായി വിഷ്ണുവാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലെ വിഷ്ണുമൂർത്തിയായിട്ടുള്ളതും പിന്നെ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നതും ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ്. കാരണ സമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് കാരണോദകശായി വിഷ്ണു. അപ്പൊ കാരണോദകശായി വിഷ്ണുവിനെ നമ്മൾ എന്ത് പറയും? മഹാവിഷ്ണു എന്നും കൂടി പറയുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. സർവ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവ് ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്നു. അപ്പൊ ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നത് അല്ലെങ്കിൽ അതിന് എന്താ പറയാ അതിൻ്റെ ഉള്ളിലേക്ക് ഉൾപ്പോകുന്നതാണ് ആര്? ഗർഭോദകശായി വിഷ്ണു. അതിലേക്ക് പോകാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയാ ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിതയും 5:40 ഭഗവത്ഗീത 14:27 പറയുന്നുണ്ട്. ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് എന്തിൽ പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? യസ്യ പ്രഭാപ്രഭവതോ ജഗദണ്ഡ കോടീശ്വശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. എങ്ങനെ പറയണ ബ്രഹ്മസംഹിതയില്? ബ്രഹ്മാവ് പറയുന്നതാണ് അല്ലെ, ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. ഇപ്പോ ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളുണ്ട്. ആ പ്രപഞ്ചങ്ങളിലോ എണ്ണമറ്റ ഗ്രഹങ്ങളും ഉണ്ട്. ആ പ്രപഞ്ച ഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഓരോന്നും ഘടനാപരമായിട്ട് ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വരുന്ന ആ രശ്മികളെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ പ്രകാരമാണോ സൂര്യനും സൂര്യരശ്മി, സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ അല്ലെ, അതേപോലെ ബ്രഹ്മത്തിൽ നിന്ന് ഭഗവാനിൽ നിന്ന് വരുന്ന രശ്മികളാണ് എന്ത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ പ്രകാശം അങ്ങനെ സൂര്യനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല നമുക്ക്, കാരണം സൂര്യന്റെ പ്രകാശം കുറവാണ്. പക്ഷെ ഭഗവാന്റെ എങ്ങനെയാ പറയുന്നത്? ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമാണ്. കാരണം ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് ആധ്യാത്മിക ലോകങ്ങൾ മുഴുവൻ പ്രകാശിക്കുന്നത്. അത്രയും പ്രകാശമാണ് എന്തിന്റെ? ബ്രഹ്മജ്യോതിയുടെ. ഭഗവാനിൽ നിന്ന് പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ് എന്ത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഇനി മുണ്ടകോപനിഷത്തില് 2:10 മുതൽ 12 വരെ നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച്, ബ്രഹ്മജ്യോതിയുടെ പ്രഭയെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തച്ഛുപ്രം ജ്യോതിഷാം ജ്യോതിസ് തത് ആത്മവിഭോ വിദുഹു ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോ യാമഗ്നിഃ തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവം ഇദം വിഭാതി ബ്രഹ്മൈവേതം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണ തശ്ചോത്തരേണ അധശ്ചോർത്ഥം ച പ്രസൃഷ്ടം ബ്രഹ്മൈവേദം വിശ്വമിദം വരിഷ്ടം. ഇവിടെ എന്താ ബ്രഹ്മജ്യോതിയെ കുറിച്ച് മുണ്ടകോപനിഷത്തിൽ പറയുന്നത്? ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറമുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായ ബ്രഹ്മജ്യോതിസ്. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ആത്മീയ വ്യോമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നും മുക്തമാണെന്ത്? ബ്രഹ്മജ്യോതിസ്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇവയുടെ ആവശ്യമില്ല. അപ്പൊ അവിടെ എന്തിന്റെ ആവശ്യമില്ല? അവിടെ സൂര്യന്റെ, ചന്ദ്രന്റെ, വൈദ്യുതിയുടെ, അഗ്നിയുടെ ആവശ്യമില്ല. കാരണം ആ ബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലൂടെ ഉളനീളം വ്യാപിച്ചിരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതിസിൽ നിന്നാണ് എവിടെ പ്രകാശം കിട്ടുന്നത്? ആ ആധ്യാത്മിക ലോകങ്ങളിലെ പ്രകാശം കിട്ടുന്നത്.
ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ കൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. അപ്പൊ വിശിഷ്ടമായ ശ്രേഷ്ഠമായ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാൻ ആണ് ബ്രഹ്മത്തിന്റെ മൂലകാരണം എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ശരിയായ വിശിഷ്ടമായ ജ്ഞാനം എന്നറിയപ്പെടുന്നത്. ഭഗവത്ഗീത 6-ാം അധ്യായം 46-47 ശ്ലോകങ്ങളില് നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ആരാണ്? ജ്ഞാനികള്. പിന്നെ പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവര് യോഗികള്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്നവര് ഭക്തന്മാര്. ഇങ്ങനെ 3 തരത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് താരതമ്യം പഠനം നടത്തി പറയുന്നുണ്ട്. അതായത് നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാരാണ്? ജ്ഞാനികള്. പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവര് യോഗികള്. പിന്നെ ഭഗവാനെ ആരാധിക്കുന്നവര് ഭക്തന്മാര്. ഇങ്ങനെ 3 തരത്തിലുള്ളവരെ കുറിച്ച് എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീത 6-ാം അധ്യായം 46-47 ശ്ലോകത്തില് പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞ നമ്മൾ ഉപദേശാമൃതത്തിലും പഠിക്കുന്നുണ്ട് അല്ലെ. കർമ്മികളെക്കാൾ ശ്രേഷ്ഠരാണ് ആരെന്ന് പറയുന്നുണ്ട്? ജ്ഞാനികൾ എന്ന് പറയുന്നുണ്ട്. ഓർമ്മയുണ്ടോ ഉപദേശാമൃതം? ഉപദേശാമൃതം പഠിച്ചു കഴിഞ്ഞല്ലേ നമ്മള്? അത് ഓർമ്മയുണ്ടോ പഠിച്ചതായിട്ട്? ജ്ഞാനി ആ ശ്രേണി പഠിച്ചിട്ടുണ്ടാവുമല്ലോ. കർമ്മികളെക്കാൾ ശ്രേഷ്ഠരാണ് ജ്ഞാനികൾ, ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് ഭക്തന്മാർ, ഭക്തന്മാരെക്കാൾ ശ്രേഷ്ഠരാണ് പ്രേമഭക്തിയിലുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടോ? ഇല്ലേ? പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതില് നമ്മൾ പറയുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് ആര്? ജ്ഞാനി എന്ന് പറയുന്നത്. ജ്ഞാനം നേടിയ ജ്ഞാനി. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് ആര്? യോഗി. യോഗികളിൽ വെച്ച് സർവശക്തി ഉപയോഗിച്ച് ഭഗവാനെ സേവിക്കുന്നവരാരാണ്? വിശിഷ്ടതമന്മാരാണ്. അപ്പൊ ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് യോഗികള്. യോഗികളിൽ വെച്ചിട്ട് സർവശക്തിയും ഉപയോഗിച്ച് ഭഗവാനെ പ്രേമപുരസ്സരം ഭഗവാനെ സേവിക്കുന്നവര് വിശിഷ്ടന്മാരാണെന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മള് 15-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഒന്ന് നമുക്ക് ചുരുങ്ങി പറയാം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ കോൾ വരുന്നത് അത് ഫലം ഉളവാക്കുന്ന കർമ്മം നിരന്തരം ചെയ്യുന്നവർ കർമ്മി. ജീവിതത്തിൽ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമുള്ള ആള് ഭക്തന്മാർ. അതല്ലേ? അല്ല, ജ്ഞാനിയാണ്. അത് ഉപദേശാമൃതത്തിൽ എന്താ പറയുന്നത്? ഫസ്റ്റ് കർമ്മി, കർമ്മം പിന്നെ അത് ജ്ഞാനി, ജ്ഞാനം തീർന്നു പിന്നെ നമ്മൾ എന്താ? ഭക്തനാകും. ഭക്തന്മാരിൽ പിന്നെ പ്രേമഭക്തന്മാരില് അങ്ങനെയല്ലേ പറയണത്? പ്രധാനി അങ്ങനല്ലേ? അപ്പൊ ഇപ്പൊ നമ്മള് 15-ാമത്തെ മന്ത്രത്തില് നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഹരേ കൃഷ്ണ. വീഡിയോ ഒക്കെ ഓൺ ആക്കിക്കോളൂ. ഞാൻ നെറ്റ് ഇതൊക്കെ ഓഫ് ചെയ്തു. ലൈവ് ഇത് എന്താ പറയാ, ഷെയർ ഒക്കെ മാറ്റി. ഇപ്പൊ ആകെ ഞാൻ താരാമാതാജിനെ വന്ദന മാതാജിനെ മാത്രമേ കാണുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഭയങ്കര പാടായി മാതാജിനെ കൊണ്ട് അല്ലേ? ഉറപ്പില്ല. എന്തായാലും 2 ദിവസം മാതാജി ഇല്ല, 3 ദിവസം മാതാജി ഇല്ല. അപ്പൊ നിങ്ങൾ കിട്ടു ശരിക്കും. അപ്പൊ എന്താ നമ്മൾ പഠിച്ചത്? നമ്മൾ 15-ാമത്തെ മന്ത്രത്തിൽ ഇപ്പൊ എന്താ പഠിച്ചത്? ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ? ആരോടാ പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂമനു യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ? യജ്ഞാവതാരം എത്രാമത്തെ അവതാരാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? 7-ാമത്തെ അവതാരം. 7-ാമത്തെ അവതാരം. നോക്കിക്കോളൂട്ടോ, എന്റെ ഒരു ഓർമ്മ വെച്ച് പറഞ്ഞതാണ്. 7-ാമത്തെ ആണെന്നാണ് എന്റെ ഓർമ്മ. ഭാഗവതം ക്ലാസ്സിൽ നിങ്ങൾ കയറാറുണ്ടോ? കേറാറുണ്ട്. പക്ഷെ എടുത്താ കയറാൻ തുടങ്ങിയതൊക്കെ. കയറണം, എല്ലാവരും കയറണം കേട്ടോ. ഭാഗവതം ക്ലാസ്സിൽ കയറണം. അപ്പൊ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് പ്രാർത്ഥന പറഞ്ഞു. അതിൽ പറഞ്ഞത് ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അല്ലെ? ഭഗവാന്റെ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പരമസത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാന്റെ ആ ജ്യോതിസിനെയാണ് പറയുന്നത് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തില് സാധാരണ ആരാണ് ലയിക്കാൻ പോകുന്നത്? മായാവാദികളൊക്കെയാണ്. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ബ്രഹ്മത്തിൽ ലയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നമുക്ക് അറിയുമ്പോഴാണ് ആരെ കുറിച്ച് അറിയുന്നത്? പരമാത്മാവായിട്ട് അറിയുന്നത് ഭഗവാനെ. പരമാത്മാവായിട്ട് നമുക്ക് ഭഗവാനെ ധ്യാനിക്കുന്നത് നമ്മൾ 6-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്
അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പുകളൊക്കെ പഠിക്കുമ്പോൾ ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ലേ? യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാരം ധാരണ ധ്യാന സമാധിയില് ധ്യാനം പറയുന്നുണ്ട് നമ്മൾ. അപ്പൊ അവന് പറയുന്നത് പരമാത്മാവിനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതായിട്ട്. ഓർമ്മയുണ്ടോ പഠിച്ചതായിട്ട്? കുറച്ച് പിന്നിക്ക് പോവാം, അപ്പൊ നമുക്ക് ഓർമ്മ വരും. അപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മൾ അതിനെന്താണ്, കുറെ സമയമൊക്കെ എടുക്കും നമുക്ക് ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടാനായിട്ട്, വർഷങ്ങൾ എടുക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ, പക്ഷെ പിന്നെയും ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ആ സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് പിന്നീടാണ്. അപ്പൊ ഫസ്റ്റ് ബ്രഹ്മം, പിന്നെ പരമാത്മ, പിന്നെ ഭഗവാൻ. അപ്പൊ അതില് ആ ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? ആ പ്രകാശത്തിന്റെ ആ തേജസ് മാറണം അല്ലെ? ആ ബ്രഹ്മം മാറിയാലേ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ഭഗവാന്റെ രൂപത്തിന് മുന്നേ ഒരു പ്രകാശമാണ് വരുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ടിവിയിലൊക്കെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോ എങ്ങനെയാണ്? ഫസ്റ്റ് തന്നെ ഒരു പ്രകാശം വന്നിട്ട് ഇങ്ങനെ വരും. അതിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണല്ലേ? നമ്മളെ മനസ്സിലുള്ള ഒരു പിക്ചർ അങ്ങനെയാണ് ഭഗവാൻ വരുന്നത്. അത് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ. അപ്പൊ ആ പ്രകാശത്തിന്റെ അത് മാറിയാലേ നമുക്ക് അതിന്റെ ഉള്ളിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല, ആ രൂപം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയാണ്? ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാണ് 15ാമത്തെ മന്ത്രത്തില്. ക്ലിയർ ആയോ എല്ലാവർക്കും 15ാമത്തെ മന്ത്രം? സംശയം ഉണ്ടോ പറഞ്ഞതില്? ഇല്ല. ഇനി അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം വരാം. നമ്മൾ ചോദിച്ചു ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില് ഭഗവാൻ ആനന്ദമയനായിട്ട് ഭഗവാൻ അവിടെ ഇരിക്കുന്ന ലീലകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ബാക്കി പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു സംശയം നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നു ഇവിടെ അല്ലെ? എങ്ങനെയാണ് ഭഗവാൻ അത് ചെയ്യുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് ചെയ്യുന്നത്. നമ്മള് ആ ഗോലോക ചാട്ട് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും സച്ചിദാനന്ദമയനായിട്ട് ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ്. ഭഗവാൻ വൃന്ദാവനം വിട്ടു പോകുന്നില്ലോട്ടു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്യിക്കുന്നത്, ഭഗവാന്റെ ഈ രൂപവിസ്തരണങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരെ കൊണ്ടാണ് ഭഗവാൻ ചെയ്യിക്കുന്നത്. ഭഗവാൻ അവിടെ ഇരുന്ന് സുഖമായിട്ട് ഭഗവാൻ ആനന്ദമയനായിട്ട് ഭഗവാൻ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഭഗവാന്റെ സഖികളുണ്ട്, വൃന്ദാവനത്തിലാണ് ഭഗവാൻ. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒപ്പം തന്നെ നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇവിടേക്ക് വന്നതാണല്ലോ. എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്? നമ്മൾക്കും ഭഗവാന്റെ പോലെ സൂഹിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ? രാജിക്ക് അറിയാം. അതെ, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നു പോയി. കാരണം വെച്ചാൽ നമുക്ക് ഭഗവാനോട് അസൂയ തോന്നില്ലേ? നമുക്കും ഭഗവാനെ പോലെ സുഖം ഉണ്ടാവണം, നമുക്കും ആകണം എന്നൊക്കെ ചിന്തിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക പ്രപഞ്ചം ഉണ്ടാക്കി അങ്ങനെയുള്ളവരെ മുഴുവൻ ഇവിടേക്ക് ആക്കി തന്നു. അപ്പൊ നമ്മളൊക്കെ അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രയാസപ്പെടുമ്പോ നമ്മളെക്കാളും പ്രയാസം ആർക്ക് തന്നെയാണ്? ഭഗവാന് തന്നെയാണ് പ്രയാസം. അപ്പൊ ഭഗവാൻ അതിനെന്ത് ചെയ്തു? കുറെ ശാസ്ത്രങ്ങൾ തന്നു, അത് പഠിക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ തന്നു. അപ്പൊ ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഭഗവാനാണ് മെയിൻ ആയിട്ടുള്ളത്, പരമഭോക്താവ് ഭഗവാനാണെന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചങ്ങോട്ട് പോകണം. നമ്മളെ വീട് എവിടെയാണ്? ഭഗവാന്റെ അടുത്താണ് അല്ലെ? നമ്മളെ പിതാവ് ഭഗവാനല്ലേ? നമ്മളെ അച്ഛനല്ലേ ഭഗവാൻ? അപ്പൊ നമുക്ക് തിരിച്ചങ്ങോട്ട് ചെല്ലണം. അപ്പൊ അതിന് വേണ്ട വഴികളും ഭഗവാൻ ആക്കി തന്നു. എന്നിട്ടും നമ്മൾ പോകാണ്ടിരിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത്രയും ചാൻസ് തന്നിട്ടും നമ്മൾ അത് ചെയ്യണില്ലെങ്കിൽ എന്താണ്? നമ്മളെക്കാളും കൂടുതൽ പ്രയാസപ്പെടുന്നത് ശരിക്കും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പ്രകാരമാണോ നമ്മളെ മക്കൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോ അച്ഛനും അമ്മയ്ക്കും വിഷമം ഉണ്ടാവുന്നത്, അതേപോലെ തന്നെയാണ് നമ്മൾ ഇതൊക്കെ കിടന്ന് അനുഭവിക്കുമ്പോ ഭഗവാനാണ് നമ്മളെക്കാളും കൂടുതൽ പ്രയാസം. പക്ഷെ നമുക്കത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഭഗവാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് നോക്കാം, കാണിച്ചു തരാം. ഹരേ കൃഷ്ണ. അപ്പൊ സംശയമൊന്നുമില്ലല്ലോ? ക്ലാസ്സിന്റെ വല്ല സംശയങ്ങളുണ്ടോ? എങ്ങനെയാണോ മതത്തിൽ പറഞ്ഞിരുന്നത്? എങ്ങനെയാണ്? ഞാൻ എന്തെങ്കിലും രീതിയിൽ പറഞ്ഞു തരാനുണ്ടോ? ഞാൻ നാളെ ചോദിക്കൂട്ടാ എല്ലാവരോടും. എല്ലാവർക്കും ക്ലിയർ ആയോ? 14ാമത്തെ ഒരാൾ പറയാവോ? 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ആരെങ്കിലും ഒരാൾ പറഞ്ഞേ. മനസ്സിലായത് പറഞ്ഞാൽ മതി, ബുക്കിൽ വായിക്കേണ്ട, അല്ലാണ്ട് പറഞ്ഞാൽ മതി. പറഞ്ഞോളൂ മാതാജി. ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ടുള്ള നമുക്ക് ദർശനം നൽകണേന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ ക്ലിയർ ആയാലും മന്ത്രം അതാണ്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ കുറെ കാര്യങ്ങൾ പുസ്തകത്തിലെ പോയിന്റ്സ് പറഞ്ഞു പോയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പുസ്തകം ഇല്ലാത്തത് കൊണ്ട് അതിങ്ങനെ കുറെ പോയിന്റ്സ് അത് ഇട്ട് പോയിന്ന് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരെയും ബുക്ക് ഇല്ലല്ലോ, അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ട് അത് പോയിട്ടുള്ളൂ. അപ്പൊ നമ്മളത് അത് ഭഗവത്ഗീതയിലുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് മുഴുവനും. അത് ഞാൻ നിങ്ങൾക്ക് ഇത്തിരി കൂടി ഇപ്പൊ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. അതാണ് ഞാൻ അപ്പൊ ലൈവ്